ഓണനിലാവിൽ നനഞ്ഞു നനഞ്ഞു നന്ദ്യാർവട്ടപ്പൂവിരിഞ്ഞു. എന്തിനു വെറുതെ വിരിഞ്ഞു രാവിൽ, എന്തിനു വെറുതെ പൂവേ. അപ്പോൾ മാതൃഭൂമി ന്യൂസിന് വേണ്ടി ഈ ഓണ വൈബിൽ ഓണപ്പാട്ട് ആലപിച്ചത് സുദീപ് പാലനാട്. അപ്പോൾ നമ്മളിങ്ങനെ സംസാരിക്കുന്നതിനേക്കാളും പാട്ടിൽ അങ്ങ് ലയിച്ചു പോവാന്നുള്ളത് തന്നെയാണ്. ഓണപ്പാട്ടുകൾ പറയുമ്പോൾ എനിക്ക് ഏറെ പ്രിയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രശസ്ത എഴുത്തുകാരൻ ഷിബു ചക്രവർത്തി, ഷിബുവേട്ടനും ഞാനും കൂടിയിട്ട് ഒരുപാട് ഇങ്ങനെ ചെറിയ ചെറിയ ഓണപ്പാട്ടുകൾ ഈ പറഞ്ഞ പോലെ പല കാലത്തും ചെയ്തിട്ടുണ്ട്. അതിലൊരു പാട്ടാണ് ഇപ്പോൾ പാടിയത്. നന്മകളുള്ളൊരു നാള് വരെയും നന്ദ്യാർവട്ടം വിരിയും. ഓണം എന്ന് പറയുന്ന ആ ഒരു മൂഡാണല്ലോ, അത് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ആ മൂഡിലേക്ക് ആവുകയാണ്. അപ്പോൾ അത്തം ഒന്ന് തുടങ്ങി ഇത്രയും ദിവസങ്ങൾ, അന്നൊക്കെ ഇങ്ങനെ താങ്കളെ സംബന്ധിച്ചിടത്തോളം പാട്ടുകളാൽ നിറഞ്ഞു നിൽക്കുന്ന ദിവസങ്ങളായിരിക്കും അല്ലേ അത്? ആക്ച്വലി നമ്മളെ സംബന്ധിച്ചുള്ളതല്ല, എല്ലാവർക്കും മലയാളികൾക്കൊക്കെ ഓണത്തിൻ്റെ കൂടെ പാട്ടുണ്ട്. നമ്മളിപ്പോൾ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഓണക്കളികളാണെങ്കിലും ശരി, ഓണ വിഭവങ്ങളാണെങ്കിലും ശരി, വഞ്ചി എല്ലാ ആഘോഷങ്ങൾക്കും ഒപ്പം ഒരു പാട്ടുണ്ടാവും, അത് ഉറപ്പാണ്. അപ്പൊ അങ്ങനെ ഒരു പാട്ട് തന്നെ ആയിക്കോട്ടെ. കർക്കിടകത്തേവരെ കർക്കിടകത്തേവരെ കുടം തുടം കുടം കുടം നീവാത്തേ ആ കറുകറെ കാർമുകിൽ കൊമ്പനാന പുറത്തേറിയെഴുന്നള്ളും മൂർത്തേ. ജിഗി ജിഗി ദത്തം ദേ ദേ ജിഗി ജിഗി ദത്തം ദേ ദേ ജിഗി ജിഗി ദത്തം ദേ ജിഗി ജിഗി ദക്കം ദേ ജിഗി ജിഗി ദക്കം ദേ. ഇനി കുടുംബസമേത ഒരു പാട്ടായിട്ട് നമുക്ക് അങ്ങ് വൈൻഡപ്പ് ചെയ്യാം. പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി